ഹൈ ഫ്രണ്ട്സ്, കോപ്പറേറ്റീവ് സിമ്പിളിൻ്റെ മറ്റൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും തന്നെ സ്വാഗതം. ഇന്ന് നമ്മൾ അംശബന്ധമായിട്ട് ബന്ധപ്പെട്ട ക്വസ്റ്റ്യനെ തന്നെയാണ് ഡിസ്കസ് ചെയ്യുന്നത്. റേഷ്യോ ആൻഡ് പ്രൊപ്പോർഷനുമായിട്ട് നമ്മളെ രണ്ടാമത്തെ ക്ലാസ്സാണ്. അപ്പോൾ എല്ലാവരും മാത്സ് അറിയാത്ത ഒരാട്ടിനൊക്കെ തീർച്ചയായിട്ടും നിങ്ങൾ ഫോളോ ചെയ്യുക. ഒരുപാട് ട്രിക്ക് പരമായിട്ടാണ് നമ്മൾ പെട്ടെന്ന് അങ്ങനെ ആൻസറിലേക്ക് എത്താം എന്നുള്ള രീതിയിലൂടെയാണ് നമ്മൾ എല്ലാ ക്വസ്റ്റ്യൻ ആൻസറുകളും ഡീല് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളെ ഫ്രണ്ട്സ് ആരെങ്കിലും ജൂനിയർ ക്ലർക്ക് എന്ന പൊസിഷന് വേണ്ടി പഠിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെ ചാനൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഈ ഒരു ക്വസ്റ്റ്യൻ നമുക്ക് നോക്കിയാലോ. റേഷ്യോ ആൻഡ് പ്രൊപ്പോർഷനുമായിട്ട് ബന്ധപ്പെട്ട രണ്ടാമത്തെ ക്ലാസ്സാണ്. ഓക്കെ, ഈ ഒരു ക്വസ്റ്റ്യൻ നോക്കിയാലോ. രണ്ട് നമ്പർ തമ്മിലുള്ള അംശബന്ധം 3:7 ആണ് എങ്കിൽ ആദ്യ പദം 120 എന്ന് തന്നിട്ടുണ്ട്, രണ്ടാമത്തെ സംഖ്യയിൽ നിന്ന് വ്യത്യാസം എന്ത് എന്നൊരു ചോദ്യം റേഷ്യോ ആൻഡ് പ്രൊപ്പോർഷനുമായിട്ട് ബന്ധപ്പെട്ട് തന്നു കഴിഞ്ഞാൽ എങ്ങനെ അതിൻ്റെ ആൻസർ നമ്മൾ ചെയ്യും, എങ്ങനെ ചെയ്യും ആൻസർ? നമുക്ക് എന്ത് തന്നിട്ടുള്ളത്? രണ്ട് നമ്പർ തമ്മിലുള്ള അംശബന്ധം 3:7 ആണ് തന്നിട്ടുണ്ട് അല്ലേ. ആദ്യ പദം 120 തന്നിട്ടുണ്ട്. ഓക്കെ, നമുക്കുള്ള ക്വസ്റ്റ്യൻ രണ്ടാമത്തെ സംഖ്യ എന്ത്, വ്യത്യാസം എന്ത്? ഓക്കെ, രണ്ട് നമ്പർ തമ്മിലുള്ള അംശബന്ധം 3:7 ആണ് അല്ലേ. 3:7 ആണ് ഈ ഇവ തമ്മിലുള്ള അംശബന്ധം 3:7 ആണ് എന്ന് തന്നിട്ടുള്ളത്. ആദ്യ പദം 120 അല്ലേ. അപ്പൊ രണ്ട് സംഖ്യ നമുക്ക് തന്നിട്ടുണ്ട്, ആദ്യ പദം 120 തന്നിട്ടുണ്ട്. അപ്പോ എന്ത് കിട്ടി? ഈ 3 എന്ന് പറയുമ്പോൾ സംഖ്യ 120 ആണെന്ന് നമുക്ക് തന്നിട്ടുണ്ട് അല്ലേ. 120 തന്നിട്ടുണ്ട്. ഇനി എന്താണ് രണ്ടാമത്തെ സംഖ്യ എന്ത്? രണ്ടാമത്തെ സംഖ്യ ഏതാണ്? അതായത് ഈ 7 സ്ഥാനത്ത് എന്ത്? ക്ലിയറല്ലേ? അംശബന്ധം വരുമ്പോൾ കൃത്യമായിട്ട് ശ്രദ്ധിച്ച് ചെയ്യുക. രണ്ട് നമ്പർ തമ്മിലുള്ള അംശബന്ധം നമുക്ക് തന്നിട്ടുണ്ട്. ഏതൊക്കെയോ രണ്ട് നമ്പർ തമ്മിലുള്ള അംശബന്ധം 3:7 തന്നിട്ടുണ്ട്. ഓക്കെ, ആദ്യ പദം 120 തന്നിട്ടുണ്ട്. അതായത് ആദ്യത്തെ പദം 120 നമുക്ക് തന്നിട്ടുണ്ട്. ഇനി രണ്ടാമത്തെ പദം എന്ത്? അതായത് ഈ 7 സ്ഥാനത്ത് എന്ത് എന്നതാണ് ചോദ്യം. വ്യക്തമല്ലേ? ഒരു സംഖ്യയുടെ അംശബന്ധം എന്നൊക്കെ പറയുന്ന സമയത്ത് ഇത് രണ്ടും ആഡ് ചെയ്യുന്നതായിരിക്കും ആ സംഖ്യ. ക്ലിയർ അല്ലേ? അപ്പോ 3:120 തന്നിട്ടുണ്ട്, 7 എന്ത് എന്നാണ് ചോദിച്ചിട്ടുള്ളത് അല്ലെ. നമുക്ക് എന്ത് ചെയ്യാം? സാധാ ചെയിൻ റൂൾ പ്രകാരം ചെയ്യാം. എങ്ങനെ ചെയ്യാം? 3:120 നമുക്ക് തന്നിട്ടുണ്ട്, ഇനി 7 സ്ഥാനത്ത് എന്ത് എന്നാണ് ചോദ്യം. ചെയിൻ റൂൾ ചെയ്യാം. അതായത് 120 × 7/3 ചെയ്യാം. 3 × 1 = 3 ഇവിടെ 12 എത്ര 3 ആണ്? 4 4 × 3 = 12. ഈ 0 എന്ത് ചെയ്യുക? ഇങ്ങോട്ട് കയറ്റിയിടുക. ഓക്കെ, ഈസ്വൽ ടു ഈ 40 × 7 അല്ലേ. എത്ര? 4 × 7 = 28. 280 കിട്ടി. എത്രയാണ് 280? നമുക്ക് എന്ത് കിട്ടി? കിട്ടി, ആൻസർ കിട്ടി. അപ്പോൾ രണ്ടാമത്തെ സംഖ്യ കിട്ടി. ഇനി ചോദ്യം കഴിഞ്ഞിട്ടില്ല. അടുത്തത് വ്യത്യാസം എന്ത് എന്നൊരു ചോദ്യം കിട്ടിയിട്ടുണ്ട്. ക്ലിയർ അല്ലേ പറയുന്ന കാര്യങ്ങൾ? വ്യത്യാസം എന്ത് എന്ന രണ്ടാമത്തെ ചോദ്യമുണ്ട്. അതായത് ആദ്യത്തെ സംഖ്യയും ലാസ്റ്റ് സംഖ്യയും തമ്മിലുള്ള വ്യത്യാസം എന്ത്? നമുക്കിത് രണ്ട് രീതിയിൽ ചെയ്യാം. ഒന്ന്, ഈ 280 എന്ന് നമുക്ക് കിട്ടിയിട്ടുണ്ട്. എന്ത് കിട്ടിയിട്ടുണ്ട്? രണ്ടാമത്തെ സംഖ്യ കിട്ടിയിട്ടുണ്ട്. ഒന്നാമത്തെ സംഖ്യ എന്ത് കിട്ടിയിട്ടുണ്ട് നമുക്ക്? ആ ക്വസ്റ്റ്യനിലുണ്ട് എന്ത്, 120 കിട്ടിയിട്ടുണ്ട് അല്ലേ. ഇതിന് ആൻസർ ചെയ്യണ്ട, 280 നിന്ന് 120 കുറച്ചാൽ മതി ഇതിൻ്റെ ആൻസർ. ഇങ്ങനെ ചെയ്യാം, അല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ ചെയ്യാം. എങ്ങനെ? ഈ ആദ്യത്തെ നമ്പറും രണ്ടാമത്തെ നമ്പറും തമ്മിലുള്ള വ്യത്യാസമാണ് നമ്മൾ കാണാൻ പറഞ്ഞിട്ടുള്ളത്. നമ്മളെ കയ്യിൽ എന്തുണ്ട്? 3:120 നമ്മളെ കയ്യിലുണ്ട് അല്ലേ. അതായത് ആദ്യ പദം 120 ആണെന്ന് നമ്മളെ കയ്യിലുണ്ട്. വ്യക്തമല്ലേ? ഇനി ഇവ തമ്മിലുള്ള വ്യത്യാസം എന്ത്? അപ്പോൾ 7 × 3 കുറച്ചാൽ എത്രയാണ്? ഇവ തമ്മിലുള്ള വ്യത്യാസമല്ലേ, 7 × 3 കുറച്ചാൽ 4 അല്ലേ. 4 എന്ത് എന്നല്ലേ ചോദ്യം. വീണ്ടും നമുക്ക് ചെയിൻ റൂൾ പ്രകാരം ഫാസ്റ്റ് ആയിട്ട് ചെയ്യാം. 120 × 4/3 അതായത് 120 × 4/3 ഇവിടെ 1 × 3 ഇവിടെ 4 × 3 = 12 ഈ 0 എന്ത് ചെയ്യാം? ഇവിടെ കിട്ടിയിടുക. 4 × 4 എത്ര? 16. 160 160 ആണ് ആൻസർ. ക്ലിയർ അല്ലേ? ക്ലിയർ അല്ലേ? ഓക്കെ, ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു ക്വസ്റ്റ്യൻ നോക്കാം.
ഇത് നിങ്ങൾ നമ്മൾ മുന്നേ ഇതുപോലുള്ള ഒരു ക്വസ്റ്റ്യൻ മുന്നേ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് ഓർമ്മയിലുണ്ടോ നോക്കിയിട്ട് അതിന് ആൻസർ കണ്ടെത്തുക. വീഡിയോ പൗസ് ചെയ്തതിന് ശേഷം ആൻസർ കണ്ടെത്തുക. ആൻസർ കിട്ടിയില്ലെങ്കിലും നിങ്ങൾ ശരിയാണെന്ന് നോക്കാൻ വേണ്ടിയിട്ട് ഈ വീഡിയോ വീണ്ടും നിങ്ങൾ ഓപ്പൺ ചെയ്ത് കാണുക. ഓക്കെ, ക്വസ്റ്റ്യൻ ഇതാണ് ഒരു ക്ലാസ്സിൽ ബോയ്സും ഗേൾസും തമ്മിലുള്ള റേഷ്യോ 15:10 എന്നുണ്ട്. ആ ക്ലാസ്സിൽ ടോട്ടൽ ഗേൾസിൻ്റെ എണ്ണം എത്രയാണ്? 900 എങ്കിൽ ചോദ്യം ഇതാണ്, ആ ക്ലാസ്സിൽ ടോട്ടൽ ബോയ്സും ഗേൾസും എത്രയാണ്? ടോട്ടൽ ബോയ്സും ഗേൾസും എത്രയാണ്? രണ്ടാമത്തെ ചോദ്യം, ബോയ്സും ഗേൾസും തമ്മിലുള്ള വ്യത്യാസം എന്ത് എന്നാണ് രണ്ടാമത്തെ ചോദ്യം. ചോദ്യം ഒന്നുകൂടെ വായിക്കാം. ഒരു ക്ലാസ്സിൽ ബോയ്സും ഗേൾസും തമ്മിലുള്ള റേഷ്യോ 15:10. ആ ക്ലാസ്സിൽ ടോട്ടൽ 900 ഗേൾസ് ആണ് നിലവിലുള്ളത്. ചോദ്യം ഇതാണ് ടോട്ടൽ ബോയ്സും ഗേൾസും എത്രയാണ്, എണ്ണം എത്രയാണ്? അടുത്ത ചോദ്യം, രണ്ടാമത്തെ ചോദ്യം എന്നത് ബോയ്സും ഗേൾസും തമ്മിലുള്ള വ്യത്യാസം എത്രയാണ്, എണ്ണത്തിലുള്ള വ്യത്യാസം എത്രയാണ്? ഓക്കെ, നിങ്ങൾ ആൻസർ കണ്ടെത്താൻ ശ്രമിക്കുക, ശേഷം ഈ വീഡിയോ കാണുക. ഓക്കെ, നമുക്ക് ഒന്നാമത്തെ തന്നെ നോക്കിയാലോ ആൻസർ. ഇതാണ് ചോദ്യം, ടോട്ടൽ ബോയ്സും ഗേൾസും എത്രയാണ്? നമുക്ക് ആദ്യ കാര്യം നമ്മളെ കയ്യിൽ തന്നിട്ടുള്ളത് എന്തൊക്കെയാണ്? 15:10 എന്നൊരു റേഷ്യോ തന്നിട്ടുണ്ടല്ലേ, ടോട്ടൽ ബോയ്സും ആൻഡ് ടോട്ടൽ ഗേൾസും അല്ലേ. ബോയ്സും ഗേൾസും തമ്മിലുള്ള റേഷ്യോ അല്ലേ 15:10. അപ്പോൾ ബോയ്സ് എത്ര? 15, ഗേൾസ് 10. അപ്പോൾ ഇതാണ് റേഷ്യോ വരുന്നത്. ഓക്കെ, ഇനി ചോദ്യം, ഗേൾസ് 900 ഉണ്ടെന്ന് നമുക്ക് തന്നിട്ടുണ്ട്. ഗേൾസ് എത്ര ഉണ്ട്? 900 ഉണ്ട് നമ്മുടെ കയ്യിലുണ്ട്. ഓക്കെ, ടോട്ടൽ ബോയ്സും ഗേൾസ് എത്രയാണ്? ഇങ്ങനെ കാണും ഇതിൻ്റെ ആൻസർ. നമ്മളെ കയ്യിൽ എന്തുണ്ട്? 10 എന്ന സംഖ്യ 900 ആണെന്ന് നമ്മളെ കയ്യിലുണ്ട്. ക്ലിയർ അല്ലേ? ഇനി എന്താണ്? ടോട്ടൽ ആണല്ലേ. അതായത് ബോയ്സും ഗേൾസും തമ്മിലുള്ള റേഷ്യോ എന്തുന്നുണ്ട്? 15:10 തന്നിട്ടുണ്ട്. അപ്പോൾ ഈ രണ്ട് റേഷ്യോ കൂടി ചേർന്നതല്ലേ ബോയ്സും ഗേൾസും? ആ ക്ലാസ്സിലെ ടോട്ടൽ എന്നത് ഈ രണ്ട് റേഷ്യോ കൂടി ചേർന്നതല്ലേ? വ്യക്തമല്ലേ? അപ്പം നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഇതിൻ്റെ ആൻസർ ടോട്ടൽ കണ്ടുപിടിക്കാൻ എന്താ ചെയ്യേണ്ടത്? ആ ഈ 15 ഉം 10 ഉം കൂടി ആഡ് ചെയ്യുക. അപ്പം എത്ര കിട്ടി? 25. 25 എന്ത് എന്ന് കണ്ടാൽ പോരെ. ക്ലിയർ അല്ലേ? ചെയിൻ റൂൾ പ്രകാരം നമുക്കിത് ചെയ്യാം. എങ്ങനെ ചെയ്യാം? 900 × 25/10. ഇവിടെ ഈ 0 വെട്ടി, ഇവിടെ ഈ 0 വെട്ടി, ഇവിടെ വെട്ടാനൊന്നുമില്ല. അപ്പോൾ 90 × 25 എത്ര വരുന്നുണ്ട്? 90 × 25 എത്ര വരുന്നുണ്ട്? 2250 വരുന്നുണ്ട് അല്ലേ. 0 ഗുണിച്ചാൽ മതി. അപ്പോൾ 2250 അല്ലേ. അപ്പോൾ എന്ത് കിട്ടി? ആ ക്ലാസ്സിലെ ടോട്ടൽ കുട്ടികളുടെ എണ്ണം 2250 എന്ന് കിട്ടി. ഇനി രണ്ടാമത്തെ ചോദ്യം എന്താണ്? വ്യത്യാസം എന്ത്? ബോയ്സും ഗേൾസിൻ്റെയും എണ്ണത്തിലുള്ള വ്യത്യാസം. രണ്ട് രീതിയിൽ നമുക്ക് ചെയ്യാം. ഒന്ന്, ടോട്ടൽ ഇപ്പം നമുക്ക് കിട്ടി അല്ലേ, എത്ര കിട്ടി? 2250 കിട്ടില്ലേ. ഇതിൽ നിന്ന് എന്ത് ചെയ്താൽ മതി? ബോയ്സും ഗേൾസും തമ്മിലുള്ള വ്യത്യാസമാണ് കാണുന്നത്. ടോട്ടൽ കിട്ടി, ഇതിൽ നിന്ന് നമുക്ക് ഗേൾസ് മൈനസ് ചെയ്യാം. ഗേൾസിൻ്റെ 900 മൈനസ് ചെയ്താൽ നമുക്ക് എന്ത് കിട്ടും? ബോയ്സിൻ്റെ എണ്ണം കിട്ടും അല്ലേ. എന്നിട്ട് ഈ ബോയ്സിൻ്റെ എണ്ണത്തിൽ നിന്ന് ഈ ഗേൾസിൻ്റെ എണ്ണം കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടി? ഇതിൻ്റെ രണ്ടാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ കിട്ടി. പക്ഷേ നമ്മൾ ചെയിൻ റൂൾ പ്രകാരം ചെയ്യുകയാണെങ്കിൽ നമ്മളെ കയ്യിൽ എന്തുണ്ട്? 10 എന്നത് 900 നമ്മളെ കയ്യിലുണ്ട്. ഇനി എന്താണ് തന്നിട്ടുള്ളത്? വ്യത്യാസം എന്ത്? ബോയ്സിൻ്റെ ഗേൾസിൻ്റെ വ്യത്യാസം. അതായത് ഈ 15 ഉം 10 ഉം ചേർന്നതല്ലേ ബോയ്സ് ആൻഡ് ഗേൾസ്? ആ ക്ലാസ്സിലുള്ള കുട്ടികളുടെ എണ്ണം 15 ഉം 10 ഉം ചേർന്നതല്ലേ? ഇതിൻ്റെ വ്യത്യാസമല്ലേ ചോദിച്ചിട്ടുള്ളത്? അപ്പോൾ എത്രയാണ്? 15 10 വ്യത്യാസം എത്രയാണ്? 15 × 10 കുറച്ചാൽ എത്രയാണ്? 5. അപ്പോൾ 5 എന്തെന്ന് കണ്ടുപിടിച്ചാൽ മതി. അതാണ് ഇതിൻ്റെ ആൻസർ. ചെയിൻ റൂൾ പ്രകാരം ചെയ്തോ, സിമ്പിളാക്കി ചെയ്തോ. എത്ര? 900 × 5/10. ഇവിടെ 0 വെട്ടി 0 വെട്ടി. 9 എത്ര? 45 അല്ലേ. 450 എത്രയാണ് വ്യത്യാസം? 450 അല്ലേ. 450 ബോയ്സും ഗേൾസും തമ്മിലുള്ള വ്യത്യാസം. സിമ്പിൾ അല്ലേ? വളരെ എളുപ്പമുള്ള ചോദ്യമാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഓക്കെ, എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ
നിങ്ങൾ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. എന്തെങ്കിലും തരത്തിലുള്ള സംശയം ഉണ്ടെങ്കിൽ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യുക. ആ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. ഓക്കെ, നെക്സ്റ്റ് ഒരു ക്ലാസ്സിൽ നമുക്ക് കാണാം.